പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നടന്നു വന്നിരുന്ന എട്ട് നോമ്പ് ആചരണത്തിനും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷത്തിനും സമാപനമായി. അമ്മയുടെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് രാജകുമാരിയുടെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. ഡോക്ടർ യൂഹാനൻ മാർ തിയോഡേഷ്യസ്, മാർ ജോൺ നെല്ലിക്കുന്നിൽ, മാർ തോമസ് തറയിൽ, മാർ ജോർജ് പുന്നക്കൊട്ടിൽ തുടങ്ങിയവരുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലായി തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടന്നത്. മലങ്കര റീത്തിലും ലത്തീൻ റീത്തിലും തമിഴ് റീത്തിലുമുള്ള കുർബാനകൾ വിവിധ ദിവസങ്ങളിലായി നടന്നു. സെപ്റ്റംബർ 2 രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിലിന്റെ നേതൃത്വത്തിൽ നടന്ന മൂന്നാമത് ഇടുക്കി രൂപതാ മരിയൻ തീർത്ഥാടനം ഭക്തി സാന്ദ്രമായി മാറിയിരുന്നു. വിവിധ ഇടവകകളിൽ നിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ തീർത്ഥാടന യാത്രയിൽ പങ്കെടുത്തു. പ്രധാന ദിനത്തിൽ ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ച ഭക്തജനങ്ങൾക്ക് സന്ദേശം നൽകി. സെപ്റ്റംബർ 8 ഈ പിറവി തിരുനാളിന് ഒരുക്കമായിട്ട് എട്ട് ദിവസത്തെ നോമ്പ് ആചരിക്കുന്ന പതിവ് ക്രൈസ്തവരുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിലുള്ള വലിയ ഒരു പാരമ്പര്യമാണ് എട്ട് ദിവസം നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഈ തിരുനാൾ ആചരിക്കുക എന്നുള്ളത്. കുറേ ദശകങ്ങളായി ഈ തിരുനാളിൻ്റെ പ്രശസ്തി വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനകളിൽ ധാരാളം ആളുകൾ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഹൈറേഞ്ച് പ്രദേശത്ത് വിശുദ്ധ കന്യകാമറിയത്തോടുള്ള വണക്കവും ഭക്തിയും എല്ലാം വളരെ വലുതാണ്. ആളുകൾക്ക് വലിയൊരു അനുഭവമാണ് എട്ട് നോമ്പിൽ പങ്കെടുക്കുക എന്നുള്ളത്. പ്രസിദ്ധന്തി വാഴ്ച, പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം സമാപന ആശീർവാദത്തോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. ഈ മാസം 15 എട്ടാമിടം തിരുനാൾ നടക്കുന്നതോടെ ആഘോഷങ്ങൾ പൂർണ്ണമായും സമാപിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇടവക വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാൽ, സഹവികാരിമാരായ ഫാദർ ജോസഫ് മാതാളിക്കുന്നേൽ, സെബാസ്റ്റ്യൻ പ്ലാത്തോട്ടത്തിൽ, കൈക്കാരന്മാരായ വർക്കി മീൻപള്ളിയിൽ, ചെറിയാൻ പാറപ്പുറം ജോഷി തറപ്പേൽ, ബിജു പെരിയപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി.